ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. ഇന്ന് നമ്മൾ വീണ്ടും ഒരു റോയൽ എൻഫീൽഡിൻ്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒരു ക്ലാസിക് 350 റിവ്യൂ ആയിരുന്നു ചെയ്തിരുന്നത്, ഗൺ മെറ്റൽ ഗ്രേ ലാസ്റ്റിലായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ റോയൽ എൻഫീൽഡ് റിവ്യൂ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കുറച്ച് നാളായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇത് റിവ്യൂ ആണ്. അതാണ് നമ്മളുടെ മുമ്പിൽ കാണുന്ന ഈ ബ്ലാക്ക് തണ്ടർബേർഡ് 350 2018 വേർഷനാണ്. ഇതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഷോർട്ട് റൈഡ് റിവ്യൂ ആണ് പ്രതീക്ഷിക്കുന്നത്. കുറച്ച് ക്ലീൻ അല്ല ബൈക്ക്, അത് കാര്യമാക്കണ്ട. കാര്യം കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ കുറച്ച് ക്ലീൻ അല്ലാതിരിക്കുന്നത്. സോ അത് ക്ഷമിച്ചേക്കുക. ശരി, കാര്യമായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം നോക്കാം. ഇതിൻ്റെ കാര്യങ്ങൾ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഡിജിറ്റൽ മീറ്റർ തന്നെ നോക്കാം. മീറ്റർ ക്ലാസിക്കിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇതാണ് എൻ്റെ കീ. ഇത് നോർമൽ കാണുന്ന കീ തന്നെയാണ് റോയൽ എൻഫീൽഡിൽ, എല്ലാം കോമൺ ആണ്. ഡിജിറ്റൽ മീറ്റർ വന്നിട്ട് ബ്ലൂ ബാക്ക് ലൈറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ 2 ഹിഡൻ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സെലക്ട് ബട്ടൺ, അത് വന്നിട്ട് ട്രിപ്പ് മാറ്റാനും ആവറേജ് കിലോമീറ്റർ പെർ അവർ കാണിക്കുന്നുണ്ട് സ്പീഡിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്, ട്രിപ്പ് ബിയും കൊടുത്തിട്ടുണ്ട്. കിലോമീറ്റർ പെർ അവർ ആണ് കൊടുത്തിരിക്കുന്നത്. മൈലേജ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഓഡോ റീഡിങ്ങും വരുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് ഇതിൽ ഡിജിറ്റൽ ചെറിയൊരു കൺസോൾ വന്നിട്ടുണ്ട്, അതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിലൊരു ഫ്യൂവൽ ഗേജ് ഉണ്ട്. അതാണ് റോയൽ എൻഫീൽഡ് തണ്ടർബേർഡ് നോർമൽ ഒരു ക്ലാസിക് മോഡലിൽ നിന്ന് ഏറ്റവും വ്യത്യാസമായിട്ട് കൊടുക്കുന്ന ഒരു കാര്യം, മെയിൻ ഒരു അഡ്വാൻറ്റേജ് തന്നെ. നമുക്ക് ഫ്യൂവൽ എത്രയുണ്ടെന്ന് അറിയാൻ പറ്റും, അത് വലിയൊരു കാര്യമാണ്. പിന്നെ വന്നിട്ട് ഒരു ടാക്കോമീറ്റർ കൊടുത്തിട്ടുണ്ട്, ബാറ്ററി വാർണിംഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലൊരു വന്നിരിക്കുന്നത് സെറ്റിങ്ങിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത് ടൈം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിലൊരു ഹസാർഡ് സ്വിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ, എനിക്കും കൃത്യമായിട്ട് അറിയത്തില്ല എവിടെയാണ്. എൻജിൻ കുൽ സ്വിച്ച് നോർമൽ സ്വിച്ച് ഗിയർ തന്നെയാണ് റോയൽ എൻഫീൽഡ് ക്ലാസിക്കിൽ കാണുന്നത്. അതേ സെയിം സ്വിച്ച് ഗിയർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡിൽ കുറച്ച് വൈഡാണ്, കുറച്ച് ഹയർ സൈഡിലാണ് ഹാൻഡിൽ പൊസിഷൻ. മദേഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ട്. ക്ലാസിക്കിൻ്റെ പോലെയുള്ള വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നില്ല. ലോ ഫ്യൂവൽ ലാമ്പും കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലൊരു ആഡ് ഓൺ ആണത്. പിന്നെ വന്നിട്ട് നോർമൽ എൻജിൻ്റെ കാര്യം പറഞ്ഞാൽ 350 വേർഷനാണിത്. പിന്നെ 346 cc എൻജിൻ, 19.8 bhp ആണ് പവർ. ടോർക്ക് ഫിഗർ വന്നിട്ട് 28 സംതിങ് വരും, എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ഞാനതിൽ മെൻഷൻ ചെയ്യാം ഈ വീഡിയോയിൽ. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. എല്ലാം എൻജിൻ്റെ കാര്യത്തിൽ നോർമൽ, സ്റ്റാൻഡേർഡ്, ക്ലാസിക്, തണ്ടർബേർഡ് ഇതെല്ലാം സെയിം ആണ്. എൻജിനിൽ മാറ്റമൊന്നുമില്ല. അല്ലെങ്കിൽ ക്ലാസിക് ബൈക്കുകളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഇതിൻ്റെ സീറ്റിംഗ് പോസ്റ്റർ, ഹാൻഡിൽ പൊസിഷൻ, ലുക്ക്, ഇതൊക്കെയാണ്. സോ എന്തുകൊണ്ടും ഒരു ടൂറിങ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ബൈക്കാണിത്, അതിനകത്തൊരു സംശയമില്ല. റൈറ്റ് ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പോസ്റ്റർ, ഹാൻഡിൽ പൊസിഷനാണ് ഇത് നൽകിയിരിക്കുന്നത്. കുറച്ച് ഫോർവേഡ് പെഗാണ് വന്നിരിക്കുന്നത്, ഫുഡ് റെസ്റ്റ്. അതും നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ സ്വിച്ച് ഗിയർ ക്വാളിറ്റി എന്ന് വെച്ചാൽ മറ്റ് റോയൽ എൻഫീൽഡ് കൊണ്ട് നോർമലാണ്.
ഒരു തെറ്റായ കാര്യങ്ങളൊന്നും പറയാൻ എനിക്കിതിൽ തോന്നുന്നില്ല. സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഗ്രിപ്പാണെങ്കിലും സെയിം ആണ്, മാറ്റമില്ല. ഹോണിൻ്റെ കാര്യം സിംഗിൾ ഹോണാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് റോയൽ എൻഫീൽഡ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നില്ലേ, പക്ഷേ ഒരു ഡ്യുവൽ ഹോൺ കൊടുക്കാമായിരുന്നു എന്നൊരു ഓപ്ഷൻ എനിക്കുണ്ട്. പിന്നെ പറയാനുള്ള സസ്പെൻഷൻ്റെ കാര്യം കുറച്ച് ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം നോർമലി നമുക്ക് ഒരു അപ്സൈഡ് ഡൗൺ ടൈപ്പ് ഫോർക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. പക്ഷേ ഇതിൽ വന്നിട്ട് ടെലിസ്കോപ്പിക് ടൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 41 mm ആണ്. അത്യാവശ്യം ഒരു ഭംഗി കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് റോയൽ എൻഫീൽഡ് ഈ ബൈക്കിന് ഒരു പാർട്സുകളൊക്കെ നൽകിയിരിക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ പാർട്സുകൾ ഏതൊക്കെയാണെന്ന് കാണിക്കാം. എന്തൊക്കെ മാറ്റങ്ങളാണ് നോർമൽ ഒരു മറ്റ് ബുള്ളറ്റുകളിൽ നിന്നും തണ്ടർബേർഡിന് വരുന്നതെന്ന് ഞാൻ പറയാം. ഒരു ക്ലോസ് വ്യൂ നോക്കാം. ഫസ്റ്റ്ലി ഇതിൻ്റെ കളറിൻ്റെ കാര്യമാണ്. മാറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. മാറ്റ് ബ്ലാക്ക് എന്ന് വെച്ചാൽ റോയൽ എൻഫീൽഡിൻ്റെ അവർ പറയുന്നത് വെച്ചിട്ട് ഇതിൻ്റെ കളർ സ്റ്റോൺ എന്നാണ് അതിന് പറയുന്നത്. അവരത് ഈ കളറിനെ അങ്ങനെയാണ് പറയുന്നത്. മാറ്റ് ഫിനിഷാണ്. വളരെ നല്ല വ്യത്യാസമുള്ളൊരു ഫീലാണ് മറ്റ് ഗ്ലോസി കളറിൽ നിന്നും. പിന്നെയെന്ന് വെച്ചാൽ ഹെഡ് ലാമ്പിൻ്റെ സൈഡിൽ നിന്നാൽ H7 ബൾബാണ്. 2 ബൾബ് വരുന്നുണ്ട്. ഒന്ന് വന്നിട്ട് ഹൈ ബീം H7 55 വാട്ട്സ് ആണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോ ബീം 55 വാട്ട്സ് ആണ്. H7 ടൈപ്പാണ്. അതുപോലെ തന്നെ ഒരു ഏഞ്ചൽ ഐ കൊടുത്തിട്ടുണ്ട് ലോ ബീമിന് പുറത്തായിട്ട്. ലോ ബീം വന്നിട്ട് പ്രൊജക്ടറാണ്. പിന്നെ വന്നിട്ട് ഇതാണ് ഷോക്ക് ഞാൻ പറഞ്ഞത്. ബ്രേക്കിൻ്റെ കാര്യം വന്നാൽ അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ 280 mm ആണ് ഫ്രണ്ട് ഡിസ്ക് സൈസ് വരുന്നത്. നോർമൽ ലൈനാണ്, റബ്ബർ ലൈനാണ്, ഹൈബ്രിഡ് ലൈൻ വരുന്നില്ല, മെറ്റൽ ലൈൻ വരുന്നില്ല. പിന്നെ വന്നിട്ട് റിയർ ഡിസ്ക് നോക്കിയാലും ബൈബ്രിയാണ് റിയർ ഡിസ്ക് വരുന്നത്. അതിൻ്റെ ഒരു മാർക്കിംഗ് വരുന്നുണ്ട് ഇവിടെ. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഡിസ്കാണത്. മറ്റ് ബൈക്കുകളെല്ലാം 240 mm ആണ് അതിൻ്റെ ഡിസ്ക് സൈസ് വരുന്നത്. പിന്നെ വന്നിട്ട് ബോക്സ് ടൈപ്പ് സ്വിംഗ് ആമാണ് വരുന്നത്. വളരെ ഒരു വ്യത്യാസമുള്ളൊരു കാര്യമാണ് ഇതിനകത്ത്. പിന്നെ ഓപ്പൺ ടൈപ്പ് ചെയിനാണ്. അതിന് നോർമൽ കേസുകൾ ലൂബ് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നെ യൂസ് ചെയ്യണം. മറ്റ് സെയിം കാര്യങ്ങളെല്ലാം വരുന്നത്. 28 mm കാർബറേറ്റർ CV കാർബറേറ്റർ ആണ് വരുന്നത്. പിന്നെ വന്നിട്ട് എൻജിനും ഗിയർ ബോക്സ് അസംബ്ലിയും എല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റ് വളരെ നന്നായിട്ടുണ്ട്. ഇതിൻ്റെ സൈലൻസർ വന്നിട്ട് അതുകൂടെ ബ്ലാക്ക് ചെയ്യാമായിരുന്നു എന്നൊരു ഒപ്പീനിയൻ എനിക്കുണ്ട്. കാര്യം കുറച്ചുകൂടെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിന്നതിനെയും സിൽവർ വരുന്നതിൽ നല്ലതായിട്ട് എന്ന് തോന്നുന്നുണ്ട്. പിന്നെ LED ടെയിൽ ലാമ്പാണ്. ടേൺ സിഗ്നലിൻ്റെ ഷേപ്പിലും മാറ്റം കൊടുത്തിട്ടുണ്ട്. മീൻസ് നോർമൽ ബൈക്കിൽ നിന്ന്. ഗ്യാസ് ചാർജ് ഷോക്ക് അബ്സോർബറാണ്. ക്ലച്ചിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം ഹാർഡ് ഫീൽ ചെയ്യുന്നുണ്ട്, സോഫ്റ്റ് അല്ല. സോ സിറ്റി റൈഡിങ്ങിൽ കുറച്ച് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അത് ഒരു റോയൽ എൻഫീൽഡ് റൈഡർക്ക് സ്ഥിരമാണ്. അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും വരത്തില്ല. കാര്യം ഇതൊക്കെ ചേർന്നാണ് ഒരു റോയൽ എൻഫീൽഡ്. അപ്പോൾ അതൊന്നും ഒരു വലിയൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു ബാക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ അത് സേഫാണ്. ലോങ് റൈഡുകൾക്ക് വളരെ നല്ലൊരു അഡീഷനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫുഡ് റെസ്റ്റും കാര്യങ്ങളും നോക്കിയാൽ മറ്റ് നോർമൽ രീതിയിൽ നിന്ന് നോക്കിയാൽ വളരെ നല്ല ഭംഗിയായിട്ടാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതിലൊരു RE ലോഗോയും കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ടിലത്തെ ഫുഡ് റെസ്റ്റ് ആണെങ്കിലും മടക്കുന്ന തരത്തിലാണ്. ബ്രേക്ക് ലിവറിൻ്റെ കാര്യത്തിലും അതേ രീതി തന്നെയാണ്. ബാക്കി സ്റ്റാൻഡിങ് കാര്യങ്ങൾ നോർമൽ ബൈക്കിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു 3D ലോഗോയാണ്. തണ്ടർബേർഡ് 350 3D ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ വന്നിട്ട് ഒരു പോർഷൻ വന്നിട്ട് അതിൽ ക്രോം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്.
സോ അത് രണ്ട് സൈഡിലും ആ ക്രോം ഫിനിഷ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു 8000 കിലോമീറ്റർ ഓടിയ ബൈക്കാണ്. സോ ഈ ബൈക്കിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ റെസ്റ്റിംഗ് കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ഇതിൽ ചെറിയ തോതിൽ തുടങ്ങിയിട്ടുണ്ട്. സോ റോയൽ എൻഫീൽഡ് അതുപോലെ ആ തരത്തിൽ ഏറ്റവും വൃത്തിയായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ ഉള്ള ഒരു പ്രശ്നമാണ് റെസ്റ്റ്. അത് കോമൺ ആണ് റോയൽ എൻഫീൽഡ്, അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ വന്നിട്ട് ടയറിൻ്റെ കാര്യം വന്നാൽ ഫ്രണ്ട് 19 ഇഞ്ചാണ് വരുന്നത്. 90 സെക്ഷൻ 90 ആസ്പെക്ട് റേഷ്യോ 19 ഇഞ്ചാണ് ഫ്രണ്ട് ടയർ വരുന്നത്. MRFിൻ്റെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റിയർ ടയർ വന്നിട്ട് 120 സെക്ഷനാണ്. നോർമൽ ക്ലാസിക്കൽ 110 സെക്ഷനാണ്. 18 ഇഞ്ചാണ്. ട്വിൻ സ്പാർക്ക് എഞ്ചിനാണ്. സോ ഹെഡ്ലൈറ്റ് സ്വിച്ച് ഇല്ല. സോ എപ്പോഴും ഹെഡ്ലൈറ്റ് ഓൺ പൊസിഷനിൽ തന്നെ ആയിരിക്കും. ഇതാണ് ലോ ബീം വിത്ത് ഏഞ്ചൽ ഐ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കണ്ടാൽ. ഹൈ ബീം വരുമ്പോഴുള്ള ഇതാണ്. ഈ 20 ലിറ്റർ ആണ് ഇതിൻ്റെ ടാങ്ക്. സോ ടൂറിങ് കാര്യങ്ങൾക്ക് ഏറ്റവും വളരെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് 20 ലിറ്റർ. സോ ടാങ്ക് കപ്പാസിറ്റി റേഞ്ച് വളരെ നല്ലതായിരിക്കും. 350 ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഫ്യൂവൽ എഫിഷ്യൻസിയും എനിക്ക് തോന്നുന്നത് 40+ കിട്ടും. സോ ടാങ്ക് റേഞ്ച് വളരെ നല്ലതായിരിക്കും നിങ്ങൾക്ക് ലോങ് റൈഡിലും കാര്യങ്ങളിലും. അതുപോലെ തന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു 3D ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ കൊടുത്തിരിക്കുന്നത് പുതിയ മോഡലുകളിലെല്ലാം. ഇത് BS4 എഞ്ചിനാണ്. 2018 വേർഷനാണ്. സോ ഇതിൽ ഈ ഒരു 3D ലോഗോ ആണ് വരുന്നത്. സോ ഇതാണ് പുറത്തു നിന്നുള്ളൊരു ഇംപ്രഷൻ ബൈക്കിൻ്റെ. സോ നമുക്കിനിയും ജസ്റ്റ് ഒന്നുകൂടി ഓടിച്ചു നോക്കാം. 8266 കിലോമീറ്റർ ഓടിയ ബൈക്കാണ്. ടോട്ടലി കംഫർട്ടബിൾ ആണ് ബൈക്ക്. എനിക്ക് തോന്നുന്ന റോയൽ എൻഫീൽഡ് അത്യാവശ്യം ഏറ്റവും നല്ല സീറ്റ് കംഫർട്ടും ആ ഒരു സീറ്റിംഗ് പോസ്റ്റർ അതിലുള്ള കംഫർട്ടും എല്ലാം തണ്ടർബേർഡിൽ റോയൽ എൻഫീൽഡ് ഏറ്റവും മാക്സിമം രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു റൈഡർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഫ്യൂവൽ ഗേജ്, പിന്നെ ടൈം, ട്രിപ്പ് മീറ്റർ, ഇതുപോലുള്ള പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എൻജിൻ RPM ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഹസാർഡ് സ്വിച്ച്, അങ്ങനെ വളരെ ഉപയോഗമുള്ള കുറേ കാര്യങ്ങൾ റോയൽ എൻഫീൽഡ് തണ്ടർബേർഡിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസ് റണ്ണുകൾക്ക്, ട്രിപ്പുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു മോഡലാണ് റോയൽ എൻഫീൽഡിൻ്റെ തണ്ടർബേർഡ് 350. അതിന് യാതൊരുവിധ സംശയവുമില്ല. കാര്യം ഇതിൻ്റെ മെയിൻ കാരണം തന്നെ പറയാൻ ഫ്യൂവൽ ടാങ്കാണ്. ഞാൻ പറഞ്ഞായിരുന്നു 20 ലിറ്റർ ആണ് എൻ്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി. സോ അത് വളരെ നല്ലൊരു ഫീച്ചറാണ് റോയൽ എൻഫീൽഡ് നൽകിയിരിക്കുന്നത്. പിന്നെ സീറ്റ് കംഫർട്ട് ആണെങ്കിലും ബെസ്റ്റാണ്. പില്ലിയൺ സീറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. കുറച്ച് നാരോ ആണ് സീറ്റ്. ഗിയർ ബോക്സും കാര്യങ്ങളും മറ്റ് നോർമൽ 350 എഞ്ചിനുകളുള്ള അതേ ഫോൾസ് ന്യൂട്രലും പിന്നെ ഇഷ്യൂസും ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളൊരു ബുള്ളറ്റ് ഫാനാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളതൊന്നും ഒരിക്കലും കരുതി കൂട്ടി അതിനെക്കുറിച്ച് പറയില്ല. കാര്യം അതങ്ങനെയാണ്, എല്ലാവർക്കും അറിയാം. റോയൽ എൻഫീൽഡിൽ അങ്ങനെയുള്ള കുറേ കുഴപ്പങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആ കുഴപ്പങ്ങളെയും അതിജീവിച്ച് ഇഷ്ടപ്പെടുമ്പോഴാണ് അതാണ് റോയൽ എൻഫീൽഡിൻ്റെ വിജയം. ഫ്രണ്ട്ലി ആണ്. പിന്നെ വന്നിട്ട് വാല്യൂ ഫോർ മണിയാണ്. കാര്യം പാർട്സുകളും മറ്റും വെയർ ആൻഡ് ടയർ കുറവായിരിക്കും 500-നെ അപേക്ഷിച്ച്.
സോ കളറിൻ്റെ കാര്യത്തിൽ വന്നാൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ് സ്റ്റോൺ മീൻസ് മാറ്റ് ബ്ലാക്ക്. എനിക്ക് മറ്റ് 2 കളർ കൂടെ ഉണ്ട്. ആ 2 കളറിനേക്കാളും എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട കളർ സ്റ്റോൺ തന്നെയാണ്. 280mm ഡിസ്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ഉണ്ട്. ആ ഒരു ബൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഫ്രണ്ട് ബ്രേക്കിൽ നിന്ന്. റിയർ ബ്രേക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് സ്പോഞ്ചി ഫീലാണ്. ഡിസ്ക് ആണെങ്കിൽ കൂടെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരു ഷാർപ്നെസ് ഫീൽ ചെയ്യുന്നില്ല. ചിലപ്പോൾ ബൈക്കിൻ്റെ വെയിറ്റ് കൊണ്ടായിരിക്കാം, അങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ് വരാം. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു ഫീൽ കിട്ടുന്നില്ല. പക്ഷേ വീല് ചില ടൈമിൽ ലോക്ക് ആകുന്നുണ്ട്. ABS ഇല്ലാത്തത് വളരെ വലിയൊരു കുറവാണ്. റോയൽ എൻഫീൽഡ് 2019 വരുന്ന വേർഷനിൽ ഉറപ്പായിട്ടും വരും. കാര്യം അത് ഇന്ത്യയിൽ മാൻഡേറ്ററി ആക്കുന്നുണ്ട് ആ ലോ. ബ്രേക്കിങ്ങിലും വളരെ വലിയ തെറ്റ് പറയാനില്ല. ABSൻ്റെ ഒരു കുറവ് മാത്രമാണുള്ളത്. എന്തുകൊണ്ട് നിങ്ങളൊരു തണ്ടർബേർഡ് 350 എടുക്കണമെന്ന് ചോദിച്ചാൽ, വളരെ ചിലവില്ലാതെ എടുക്കാൻ പറ്റുന്ന ഒരു റോയൽ എൻഫീൽഡ് 350cc അതും യൂസർ ഫ്രണ്ട്ലി ആണ്, ഫ്യൂവൽ എഫിഷ്യൻ്റ് ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം റൈഡിലും പോകാം, കംഫർട്ടബിളുമാണ്. അങ്ങനെ നോക്കി എനിക്ക് തോന്നുന്ന ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് തണ്ടർബേർഡ് 350. ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. സോ ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ വരുന്ന സമയങ്ങളിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, താങ്ക് യു.